ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവ് ജനകോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ? നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ടേ? പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തല്ലോ. 14 15 അല്ലേ? 15 15 16 അല്ലേ? 16. 15 16. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. 15 ആരാ വായിക്കുന്നത്? ആരാ വായിക്കുന്നത് മാതാജി? ആരാ ഹരേ കൃഷ്ണ. മാതാജി വായിച്ചു നോക്കും. മാതാജിക്ക് ചിലപ്പോൾ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. മാതാജി വായിച്ചു നോക്കിയ നിഷ മാതാജി. രാഗാനുഗം എന്നാൽ എന്താണ്? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നുള്ള കൃഷ്ണനുമായുള്ള ബന്ധത്തിന് രാഗാനുഗം എന്നു പേർ പറയുന്നു. മാതാജി കട്ടാവുന്നുണ്ട് ഇടയ്ക്കിങ്ങനെ, അതാണ് പ്രോബ്ലം. ഹരേ കൃഷ്ണ. മാതാജി കട്ടായി പോകുന്നുണ്ട്. രത്നകുമാരി മാതാജി ഹരേ കൃഷ്ണ. രാഗാനുഗം എന്നാൽ എന്താണ്? പരാപേക്ഷ കൂടാതെയുള്ള മനോഭാവത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. ഉദാഹരണം വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കൾ. എന്തോന്നു പറഞ്ഞു മാതാജി? പരാപേക്ഷ കൂടാതെയുള്ള മനോഭാവത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. ഉദാഹരണം വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കൾ. നിഷമാതാജി എഴുതിയോണ്ടാണ് എഴുതിയിട്ടുള്ളത് പ്രഭുജി. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ സുഹൃത്തുക്കൾക്ക് കൃഷ്ണനുമായുള്ള ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയുന്നു. അതാ ശരി കൂട്ടല്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെയാണ് ശരിക്കും രാഗാനുഗം എന്ന് പറയുന്നത്. മറ്റേ തെറ്റുന്നല്ല, പക്ഷെ ഇതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്.
ഇതെഴുതാം. കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അതാണ് അതിന്റെ കഥ. ചാപ്റ്റർ 14 ക്വസ്റ്റ്യൻ ആൻസർ 14. 15 അല്ലേ? രാഗാനുഗം. ഓക്കെ, അടുത്തത് എന്താ? രാഗാനുഗ ഭക്തിയെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു എങ്ങനെ? ഒന്ന് ഭോഗപരമായ ആകർഷണം, രണ്ട് ബന്ധുത. രാഗാനുഗത്തെ രാഗാനുഗ ഭക്തിയെ രണ്ടായി വിഭജിച്ചിരിക്കുന്നത് എങ്ങനെ? ഒന്ന് ഭോഗപരമായ ആകർഷണം, രണ്ട് കട്ടായി പോകുന്നുണ്ട്. രാഗാനുഗ ഭക്തിയെ രണ്ടായി വിഭജിച്ചിരിക്കുന്നത് എങ്ങനെ? ഒന്ന് ഭോഗപരമായ ആകർഷണം, രണ്ട് ബന്ധുത. ഒന്ന് ബന്ധുത, ഭോഗപരമായ ആകർഷണം, രണ്ട് ബന്ധുത. അങ്ങനെ അതേ എഴുതിയിട്ടുള്ളത്. ഭോഗപരമായ ആകർഷണം, മറ്റേത് ബന്ധുത. ബന്ധുത്വ അല്ലെ? ഭോഗപരമായിട്ടുള്ള ആകർഷണം അല്ലെങ്കിൽ ബന്ധുത്വ. ഓക്കെ, അടുത്തത് ബന്ധുത്വ. ഭാഗവതം 7:1-30 നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്? രാജൻ, ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗകാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. ഈ ആകർഷണങ്ങളെല്ലാം എല്ലാത്തരം ഭൗതിക വിലാസത്തിൽ നിന്നും വിമുക്തനായ ആരാധകരിൽ ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധ ഭക്തർ ജീവിതലക്ഷ്യം കൈവരിക്കുകയും ചെയ്യും. അങ്ങനെയും കൂടി എഴുതിയിട്ടുണ്ട്. കൂടുതൽ എഴുതണമെങ്കിൽ എഴുതാം, ഇത്രയെങ്കിലും എഴുതാം. നമ്മൾ ഐന്ദ്രിയമായ സുഖഭോഗ കാംക്ഷ, ഭഗവാനോട് അസൂയ, ഭഗവാനോട് ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അഭിലാഷം എന്നീ കാരണങ്ങൾ ഭഗവാന്റെ ആകർഷണമായ ഭക്തന്മാർ അനേകമുണ്ട്. അതിലെല്ലാതും വന്നു അല്ലെ? ഭയം, പിന്നെ എന്താണ് അസൂയ, പിന്നെ സുഖഭോഗ കാംക്ഷ, അതൊക്കെ വരുന്നത്. അതൊക്കെ വന്നാലും അങ്ങനെ പല വ്യക്തികൾ ഉണ്ടെന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഭാഗത്തിൽ പറയുന്നത്. ഓക്കെ, അടുത്തത് ഭഗവാനോടുള്ള ആകർഷണത്തിന്റെ വിവിധ ഉദാഹരണങ്ങൾ. ഒന്ന് ഗോപികമാർ പ്രേമം, രണ്ട് കംസൻ ഭയം കൊണ്ട്, മൂന്ന് ശിശുപാലൻ അസൂയ. അല്ലേ? പ്രേമം, ഗോപിമാര് അല്ലേ? കംസൻ ഭയം, ശിശുപാലൻ അസൂയ. ഗോപികുമാര് പ്രേമം, കംസൻ ഭയം, ശിശുപാലൻ അസൂയ. ഭയം. നാലാമത്തെ ഒന്നുകൂടി പറ. നാലാമത്തെ പറയുന്നത് ഒന്ന് ഗോപികന്മാര് പ്രേമം, കംസൻ ഭയം, ശിശുപാലൻ അസൂയ. യാദവരുടെ ബന്ധുത്വം ഇല്ലേ പ്രഭുജി? ഏത് ഉദാഹരണങ്ങളല്ലേ? അത് എഴുതാം നമുക്ക്. യാദവര് ബന്ധുത്വം, അതായത് വിഷ്ണു കുലത്തിലുള്ളവര്, അവര് ബന്ധം, അത് എഴുതാം നമുക്ക്. ഓക്കെ, അടുത്തത് നിർവ്യക്തിഗതവാദികളുടെയും വ്യക്തിവാദികളുടെയും നേട്ടങ്ങൾ എന്തെല്ലാം? ശരിയാണെന്ന് അറിയില്ല, എഴുതിയിട്ടുണ്ട്. നിർവ്യക്തിവാദികൾക്ക് ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അനുവാദമുണ്ട്. കൃഷ്ണഭക്തന്മാർക്ക് അതിനും അപ്പുറത്തുള്ള ആത്മീയ ലോകത്തിൽ പ്രവേശിക്കാം. അവർ അവിടെ ഭഗവാനോടൊത്ത് ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്നു. ശരിയാണോന്ന് അറിയില്ല. എഴുതിയത് നിർവ്യക്തിവാദികൾ ശരിയാണ്. അത് കാരണം എന്ന് വെച്ചാൽ അവർക്ക് ബ്രഹ്മജ്യോതിയിൽ കടക്കാൻ പറ്റും. അവർക്ക് നിർവ്യക്തിവാദികൾക്ക് സായുജ്യമുക്തി നമുക്ക് പറയാം. അടുത്തവർക്ക് ഡിവോട്ടീസിനാണെങ്കിൽ ഗോലോക വൃന്ദാവനത്തില് കടന്ന് ഭഗവാനെ സേവിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. പ്രഭുജി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: നിർവ്യക്തികവാദികൾക്കും ദൈവിക വിരോധികൾക്കും നിർവ്യക്തിക ബ്രഹ്മം വരെയും പ്രവേശനം ലഭിക്കുന്നതും അത് ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ ഇപ്പോൾ മാത്രം നിർവ്യക്തിവാദികൾ ഒരർത്ഥത്തിൽ ദൈവവിരോധികൾ തന്നെയാണ്. കാരണം ഭഗവാന്റെ ബന്ധശത്രുക്കൾക്കും നിർവ്യക്തികവാദികൾക്കും ബ്രഹ്മജ്യോതിയുടെ നിർവ്യക്തിക ദീപ്തി വരെയോ പ്രാപിക്കാനാകൂ. അത് അങ്ങനെ എഴുതിയിട്ടുണ്ട്. അല്ലെ? അതിന് രണ്ടാമത്തെ അത് ആദ്യത്തെ പോയിന്റ് അല്ല ആയിട്ടുള്ളൂ. നിർവ്യക്തിവാദികളായി വ്യക്തിവാദികളെ പറ്റി എഴുതിയിട്ടില്ല അതില്. വ്യക്തിവാദികൾക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ കടന്ന് ഭഗവാനെ സേവിക്കാനുള്ള അവസരം വ്യക്തിവാദികൾക്ക് കിട്ടും. മറ്റവർക്ക് ബ്രഹ്മജ്യോതിയിൽ വരെ കടക്കാനുള്ള അനുവാദമുള്ളൂ.
നേട്ടങ്ങൾ എന്തെല്ലാം എന്നത്? ആൻസറിന്റെ സ്ലൈഡ് ഉണ്ടോ പ്രഭുജി? ഹരേ കൃഷ്ണ. അത് രണ്ടുണ്ട് പ്രഭുജി. ഞാനും എഴുതിയിട്ടില്ല ആ ക്വസ്റ്റ്യൻസ്. ഇങ്ങനെ എഴുതാം. രണ്ടുപേരുടെ നേട്ടങ്ങളാണ് ചോദിച്ചേക്കുന്നത്. ആ നേട്ടങ്ങളല്ലേ? അപ്പൊ നേട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർവ്യക്തിവാദികൾക്കും വ്യക്തിവാദികൾക്കുള്ള നേട്ടം. നിർവ്യക്തിവാദികൾക്കുള്ള നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് വരാനേ എത്താൻ കഴിയുള്ളൂ. ആർക്ക്? നിർവ്യക്തിവാദികൾ. പ്രവേശനം ലഭിക്കും. പൂർണ്ണത പ്രാപിച്ചാൽ അപ്പോൾ മാത്രം. ബ്രഹ്മജ്യോതിസിൽ വരെയും അവർക്ക് അത് ആൻസർ എഴുതിയിട്ടില്ല. അനുവാദമുണ്ട്. ഒരിക്കലും കൂടി പറഞ്ഞു തരും. അത് ഇവിടെ സ്ലൈഡിൽ തന്നെ എടുക്കുന്നുണ്ട്. അതായത് ഭഗവാനെ ബ്രഹ്മദീപ്തി വരെ അവർക്ക് പ്രാപിക്കാനാവും. ആർക്ക്? നിർവ്യക്തിവാദികൾക്ക്. അത് ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ മാത്രം. ആത്മീയ പൂർണ്ണത അതന്നെ. അത് ആത്മീയ പൂർണ്ണത ലഭിക്കാതെ അതിന് നിർവ്യക്തിവാദികൾ എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ ആ ലെവല് കഴിഞ്ഞു. നിർവ്യക്തിവാദികൾ എന്ന് പറയുന്നവർക്ക് മാക്സിമം ബ്രഹ്മജ്യോതിയിൽ വരെ എത്താൻ പറ്റും. വ്യക്തിവാദികളുടേതും ഉണ്ടല്ലോ. വ്യക്തിവാദികളിന് പറഞ്ഞത് അവര് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ കടന്ന് ഭഗവാനെ വ്യക്തി രൂപത്തിൽ സേവിക്കാനുള്ള ഭാഗ്യം നേടുന്നു. ചോദിച്ചില്ലല്ലോ. രണ്ട് ചോദിച്ചിട്ടുണ്ടല്ലോ. രണ്ട് ചോദിച്ചു. ഒരെണ്ണെഴുതാം രാജകൊട്ടാരം, ഒരെണ്ണെഴുതാം രാജം. ഒന്ന് രാജ്യത്ത് പ്രവേശിക്കുക നിർവ്യക്തിവാദികൾ, രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുക വ്യക്തിവാദികൾ. അപ്പൊ ഉദാഹരണമായി വൃന്ദാവനത്തിൽ പ്രവേശനമില്ല എന്നല്ല. അവ്യക്തിവാദികൾക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉള്ള പ്രവേശനമില്ല. അവ്യക്തിവാദികൾക്ക്. അവ്യക്തവാദികൾ. ഉദാഹരണം രാജ്യത്തിൽ പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലേക്ക് പ്രവേശനമില്ല. വ്യക്തിവാദികളുടെ നേട്ടങ്ങൾ. വ്യക്തിവാദികൾക്ക് വൃന്ദാവനത്തിലേക്ക് പ്രവേശനമില്ല. ഭഗവാന്റെ വൃന്ദാവന ലോകത്തിലേക്ക് കടക്കാൻ പ്രവേശനമില്ല. ഇതൊന്ന് കുറെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുറെ പറഞ്ഞിട്ടുള്ളതാണ് പോയിന്റ്സ് എല്ലാം. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യിപ്പിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം പല കാര്യങ്ങൾ റിപ്പീറ്റ്. അത് നമ്മുടെ ഉള്ളില് സത്യം എന്നത്ര പല സത്യം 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 എന്ന് പറഞ്ഞ പോലെ റിപ്പീറ്റേഷൻ വരുന്നുണ്ട് പലതും. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്തത് കാമാഭിലാഷം അതീന്ദ്രിയാഭിലാഷം എന്താണ്? കാമാഭിലാഷം ഒരാളിന്റെ വ്യക്തിപരമായ ഐന്ദ്രിയ സംതൃപ്തനത്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. അതീന്ദ്രിയ അഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. ഇത്ര മതി. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാല് കാമാഭിലാഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയ സുഖം, നമ്മുടെ ഇന്ദ്രിയത്തിന് സുഖം, അത് കാമം. ഭഗവാന്റെ ഇന്ദ്രിയത്തിന് സുഖം, അത് അതീന്ദ്രിയം. എന്താ പ്രഭുജി ഒന്നുകൂടെ പറയാ? കാമാഭിലാഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് ആഗ്രഹിക്കുന്നു. സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് ആഗ്രഹിക്കുന്നത് കാമാഭിലാഷം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് പിന്നെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം അതീന്ദ്രിയമായ അഭിലാഷം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം അതീന്ദ്രിയമായ അഭിലാഷം. സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം കാമാഭിലാഷം. കഴിയില്ലേ? അത് കഴിഞ്ഞു. ഇനി 16 അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. രാഗാനുഗ ഭക്തന്മാർ എന്നാൽ ആരാണ്?
ഭഗവാന്റെ നിത്യഭക്തന്മാരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നു. വൃന്ദാവനവാസികളെയും ഭഗവാന്റെ കാലടികൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെയുമാണ് രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നത്. വൃന്ദാവനവാസികളെയും പിന്നെ ദ്വാരകയിലെയും നിത്യഭക്തന്മാരെയും ഭഗവാന്റെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ. ഓക്കെ, അവരെ പിന്തുടരുന്ന, അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നവരെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ രാഗാനുഗ ഭക്തന്മാർ എന്ന് എന്ന് പറയുന്നു. അപ്പൊ അവരെ കാലടിപ്പാടുകൾ പിന്തുടരുന്നവരെയാണ് രാഗാനുഭക്തർ. അതായത് ദ്വാരകയിലുള്ളതോ അല്ലെങ്കിൽ കൃഷ്ണന്റെ ബന്ധുക്കാരായിട്ടുള്ളത് ആരുണ്ടെങ്കിലും ആരെയായാലും വൃന്ദാവനവാസികളെയോ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകവാസികളെയോ കാലടിപ്പാടുകൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെയാണ് എന്ത് പറയാ, രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നു. ഭഗവാന്റെ നിത്യഭക്തരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും. അതാണ്. ഇത്തരം ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ ശ്രമിക്കും. അനർത്ഥ നിവർത്തി എന്നാലും അടുത്തത് അനർത്ഥ നിവൃത്തി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത്രയുള്ളൂ. മാലിന്യങ്ങളുടെ തെറ്റിൽ നിന്ന് ശരി. എല്ലാ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം. എല്ലാ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അനർത്ഥ നിവർത്തി ഘട്ടം. അതായത് നമ്മൾ പറഞ്ഞില്ല, ശ്രദ്ധ സാധുസംഘ ഭജനക്രിയ അനർത്ഥ നിവർത്തി. അതാണ് നിവർത്തി ഘട്ടം എത്തുമ്പോഴാണ് നമ്മളെല്ലാ ഭൗതിക മാലിന്യങ്ങളും മാറുന്നത് നമ്മളെ. അടുത്തത് സിദ്ധപ്രണാളി എന്ന പ്രക്രിയ വ്യക്തമാക്കുക. ആധികാരികത്വമില്ലാത്തവരും ഭക്തിയുത സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി എന്ന പ്രക്രിയ. ഓക്കെ, അധികാരമില്ലാത്തവരും ഭക്തിയുത സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പ്രക്രിയയാണ് സിദ്ധപ്രണാളി. അത്ര മതി. ഇക്കൂട്ടർ തങ്ങൾ ഭഗവാനെ ചങ്ങാതിമാരാ. അതൊക്കെ നമുക്ക് എഴുതാം, പക്ഷെ ഇത്രയും ബേസിക് ആയിട്ട് എഴുതണം. അതിന് അധികാരത്തില്ല. സ്ലൈഡിലുണ്ട്. അധികാരത്വമില്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടതുമായുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി. സ്ക്രീനിലുണ്ട്. ദണ്ഡകാരുണ്യം വനപ്രദേശത്തിന്റെ പ്രത്യേകത. ദണ്ഡകാരുണ്യ വനപ്രദേശത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതനുസരിച്ച് ശ്രീരാമൻ വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരുണ്യം. അല്ല, പ്രത്യേകതയാ ചോദിച്ചേക്കുന്നത്. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അത് എഴുതിയിട്ടുണ്ട്. അല്ല, പ്രത്യേകത ദണ്ഡ അത് ഇല്ലതില്. പ്രഭുജി അത് ക്ലിയർ ആയിട്ട് അതിന്റെ പ്രത്യേകതയാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ എഴുതിയതോ? വനപ്രദേശത്തിന്റെ പ്രത്യേകത സ്ലൈഡിലില്ല. ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ വനപ്രദേശത്തിന്റെ പ്രത്യേകത? ഇങ്ങനെ എഴുതിയ ശരിയാണോ പ്രഭുജി? ഹരേ കൃഷ്ണ. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അതേ അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പിൻകാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ ഗോപികമാരുമായി ജനിച്ച് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. വനപ്രദേശത്തിന്റെ പ്രത്യേകത അത് വനപ്രദേശത്തിന്റെ പ്രത്യേകത അല്ല ഉദ്ദേശിച്ചത്. അത് ഉദ്ദേശിച്ചത് തന്നെയാണ്. ഇപ്പൊ ഈ ആൻസർ ആണ്. അല്ലാണ്ട് വനപ്രദേശത്തിന്റെ പ്രത്യേകത അല്ല അത്. അതായത് ആ വനപ്രദേശത്ത് ഇത് നടന്നു എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
ഓക്കെ ചെറിയൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ടാവും. സ്ലൈഡിൽ നോക്കിയപ്പോ വനപ്രദേശത്തിന് അവിടെ വനപ്രദേശത്തിന് അവിടെ എന്തൊക്കെ ഉണ്ടാവും അവിടെ കാട്ടില്, അതേപോലെ ആ വനപ്രദേശം അത്രേ ഉള്ളൂ. പക്ഷെ കാടും മരവും മരങ്ങളും മലയൊക്കെ ആ വനപ്രദേശം പ്രസിദ്ധമാവാൻ കാരണം എന്താണ്? അവിടെ വനവാസത്തെ കാലത്ത് മഹർഷിമാരും ഭഗവാനും തമ്മിൽ കൂട്ടിമുട്ടി. അതാണ് അതിന്റെ പ്രത്യേകത. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ കുരുക്ഷേത്ര ഭൂമിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ദണ്ഡകാരുണ്യ വനപ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ശ്രീരാമചന്ദ്രമൂർത്തിയും മഹർഷിമാരും കണ്ടുമുട്ടിയ സ്ഥലമാണ്. അല്ലെങ്കിൽ നമ്മളെ അവിടെ വനവാസം ചെയ്തു എന്നുള്ള അതന്നെ വനവാസം ചെയ്തത് അവിടെയാണ്. പിന്നെ ശ്രീരാമനും ശ്രീരാമചന്ദ്രമൂർത്തി വനവാസം ചെയ്തത് ദണ്ഡകാരുണ്യ വനത്തിലാണ്. അതല്ലേ ശരിക്കും പ്രത്യേകത എന്ന് പറഞ്ഞത് മെയിനായിട്ട് ശ്രീരാമചന്ദ്രമൂർത്തിനെ അവിടുത്തെ മഹർഷിമാർ കാണാനിടയായ സ്ഥലമാണ്. അതാണ് ഇമ്പോർട്ടൻസ് നമ്മളെ പോയിന്റ് ഓഫ് വ്യൂല്. ശ്രീരാമനെ കാണാൻ മഹർഷിമാർ കാണാൻ ഇടയായ സ്ഥലം ഇല്ലയോ? അതെ, ഇതല്ലേ എഴുതുമ്പോ ഇത് എഴുതണം, അതല്ല പോയിന്റ്. ആൻസർ എഴുതുമ്പോ ഇത് എഴുതാ. എഴുതുമ്പോ ശ്രീരാമചന്ദ്രൻ 14 വർഷം കാനനവാസം പിതാവ് വിധിച്ചതിനനുസരിച്ച് ശ്രീരാമ വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരുണ്യം. അതായി അത് കഴിഞ്ഞിട്ട് അതല്ല ഇമ്പോർട്ടന്റ്, ശ്രീരാമചന്ദ്രന്റെ സൗന്ദര്യത്തിന് ആകർഷണമായി അദ്ദേഹത്തിന് ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പിൻകാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ ഗോപികമാരായി ജനിച്ച് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. അതായിരിക്കും അത്ര മുഴുവൻ എഴുതണം. ഒരിക്കലും കൂടി പറഞ്ഞു തരും. അത് സ്ലൈഡിലുണ്ട്, നേരിട്ട് നോക്കിയേ, സ്ക്രീനിൽ കിടക്കുന്നുണ്ട്. പണ്ടുകാലത്ത് ദണ്ഡകാരണ്യത്തിൽ അനേക സന്യാസിമാരുണ്ടായിരുന്നു. 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതിന് സ്ലൈഡിലുണ്ടല്ലോ, നേരിട്ട് കാണുന്നുണ്ടല്ലോ. വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരണ്യം. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേക മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഗോപികമാരായി ജനിച്ച് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. ഓക്കെ, എഴുതിയിട്ടുണ്ട് അതേപോലെ തന്നെ. അതാണ് ഇമ്പോർട്ടൻസ്. സ്ഥലത്തിന് ഇമ്പോർട്ടൻസ് വന്നത് അവിടുത്തെ ഋഷിമാരെ ഭഗവാനും തമ്മിൽ കണ്ടുമുട്ടണം. അതാണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകത. പിന്നെ ആ സ്ഥലം താമസിച്ചിരുന്ന സ്ഥലം ഭഗവാൻ ശ്രീരാമൻ താമസിച്ചിരിക്കുന്ന സ്ഥലം കാനനം, അതാണ് ദണ്ഡകാരണ്യം എന്നുള്ള സ്ഥലം അറിയപ്പെടുന്നത്. അത് പറഞ്ഞപ്പോഴാണ്, ശ്രീരാമചന്ദ്രമൂർത്തിയുടെ പേര് പറഞ്ഞപ്പോഴാണ്. നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബിൽ പലതും കേട്ടിട്ടുണ്ടോ? പണ്ട്, ഇപ്പോഴല്ല, നമ്മളെ ഇതിന് ശബരിമല സ്ത്രീ ഇതിന്റെ സംബന്ധിച്ച് നടന്ന സമയത്ത് കുറെ ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണായിരുന്നു ശബരിമലയിൽ, അതായത് ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി മാംസം കഴിച്ചിരുന്നൊക്കെ പറഞ്ഞിട്ട് രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ? അങ്ങനെ ഇല്ല. അതിന്റെ ക്ലാരിഫിക്കേഷൻ ക്ലിയർ ആയിട്ട് ഞാൻ വേണമെങ്കിൽ യൂട്യൂബിൽ കറക്റ്റ് ആയിട്ട് അയച്ചുതരാം. അതായത് അതിലിപ്പോ അതാണ് പറയാം, നമ്മൾ വേർഡുകൾ ശ്രദ്ധിക്കാണ്ട് പലരും അത് ഇന്റർപ്രറ്റ് ചെയ്തു. നമ്മൾ അതാണ് പറഞ്ഞത്, നമ്മളെപ്പോഴും ഇപ്പൊ നമ്മൾ ശരിക്കും അതിന് വേർഡ് എടുത്ത് വെച്ചാൽ അങ്ങനെ തോന്നും, പക്ഷെ അങ്ങനെയല്ല. അതാണ് പറഞ്ഞത്, നമ്മൾ പഠിക്കുമ്പോൾ ആചാര്യ പരമ്പരയെ ത്രൂ തന്നെ പഠിച്ചു പോകണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് വെറുതെ കട്ട് ആൻഡ് പേസ്റ്റ് ത്രൂ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ എററുകൾ വരും. അങ്ങനെ വന്നിട്ടുള്ള കാര്യം അത് ക്ലാരിഫിക്കേഷൻ അതിൽ വന്നിട്ടുണ്ട്. അതിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി 14 വർഷം വനവാസത്തിന് പോകുമ്പോ അവർക്ക് ദശരഥന് വാക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ ഫലവും ഇത് മാത്രം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വാക്കുകൾ കൊടുക്കണ കുറെ കാര്യങ്ങൾ അതിൽ, അങ്ങനെ പല കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷെ എവിടെയോ രാമായണത്തിലെ ഒരു സെന്റൻസിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഈ ലക്ഷ്മണൻ മാനിനെ എല്ലാം കൊന്ന് ഭഗവാന്റെ കാലിൽ കൊടുന്ന് വെക്കും, അങ്ങനെ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു സെന്റൻസ് ഉണ്ട് ഇതില്. അപ്പൊ എന്ത് തന്നെയായാലും സെന്റൻസ്
വേട്ടയാടി വരും എന്നുള്ളത് അങ്ങനെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞു വന്ന പോയിന്റ് ഇത്രേ ഉള്ളൂ. നമ്മള് കറക്റ്റ് പദം അർത്ഥം നോക്കിക്കഴിഞ്ഞാല് ഇങ്ങനൊക്കെ തോന്നുന്നു. അതാണ് നിരീശ്വരവാദികളെ പ്രത്യേകത. അവര് ഇത് മാത്രം അതിൽ നോക്കുക, അതിന്റെ അപ്പുറത്തെ ലൈൻ നോക്കൂല. മനസ്സിലായില്ല? അപ്പുറത്തെ ലൈൻ നോക്കില്ല, ഈ ലൈനിന്റെ അതും അവര് ഇന്റർപ്രറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ സാധാരണക്കാരെ വളരെ മിസ്ലീഡ് ചെയ്യാൻ പറ്റും. അതായത് നമ്മള് ഇങ്ങനത്തെ വ്യക്തികൾക്ക് ഇതൊന്നും കേൾക്കരുതെന്ന് പറയുന്നത്. രാമായണത്തില് അങ്ങനെ ഒരു ലൈൻ വരുന്നുണ്ട്, വാൽമീകി രാമായണത്തിൽ അങ്ങനെ വരുന്നില്ല. ഞാൻ വേണമെങ്കിൽ എന്റെ യൂട്യൂബ് ഉണ്ട്, നിങ്ങളുടെ ഗ്രൂപ്പിൽ വേണമെങ്കിൽ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, എല്ലാ സെന്റൻസുകളും ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ ആചാര്യൻ തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, കിട്ടുന്ന വെച്ച് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നമ്മള് പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ അതെന്താണ്, അപ്പൊ ഈ സെന്റൻസ് ഇത് തന്നെയല്ലേ, അർത്ഥം ഇത് തന്നെയല്ലേ, നമ്മൾ ഗൂഗിളിലും ഒക്കെ വെച്ച് നോക്കും. ഒക്കെ നോക്കുമ്പോ ഒക്കെ കറക്റ്റ് ആയിട്ട് തോന്നും. പക്ഷെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാം. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ അതാണ് മുഴുവനും പഠിക്കുന്നത്. അത് ക്ലാസ്സസ് ഒക്കെ മുഴുവൻ അറ്റൻഡ് ചെയ്യണതിന്റെ പറയണതിന്റെ വേറൊരു കാര്യമാണ്. നമ്മളൊരു കോഴ്സ് എടുത്തോ, ആ കോഴ്സ് കംപ്ലീറ്റ് ഫൈനലും അത് ഏത് ആചാര്യപരമ്പര അവരെ ത്രൂ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ പറയേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അറിവ് കിട്ടും, അത് ഹൈലി ഡേഞ്ചറസ് ആണ്. ഓക്കെ, അപ്പൊ അത് പറഞ്ഞാണ്. അടുത്ത ചോദ്യം. അടുത്തത്, വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് ആരാണ്? സുബലനാണ് വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത്. ഓക്കെ, സുബലൻ. എന്താ പേര്? സുബലൻ. സുബലൻ. ശ്രീരാമന്റെ കഥ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? ഭഗവാനെ കോപ്പി ചെയ്ത കാര്യം. സുബലൻ. ഏറ്റവും ഉറ്റ സുഹൃത്ത് സുബലനാണ് കൃഷ്ണന്റെ. സുബലന്റെ കഥ ഓർമ്മയില്ലേ പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞില്ല. നിങ്ങളോട് പറഞ്ഞില്ലേ? സുബലൻ എല്ലാവരും ഭഗവാനെ പോലെ അനുകരിക്കുന്ന വ്യക്തിയാണ് സുബലൻ. വസ്ത്രം ധരിക്കും, മാല ധരിക്കും എന്നൊക്കെ പറഞ്ഞു. അതേപോലെ വേഷം കെട്ടി നടക്കുമായിരുന്നു. അതന്നെ, അതായത് ഭഗവാനെ പോലെ എല്ലാതും ഭഗവാൻ ചെയ്യണേന്റെ അതേപോലെ തന്നെ സുബലൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സുബലൻ എന്തോ ഒരു ദിവസം തരുന്നു ഭഗവാനെ പോലെ ചെയ്യാൻ വേണ്ടി പല കാര്യം ഭഗവാനെ അനുകരിക്കും. അതിന് നമുക്ക് ഭഗവാൻ അങ്ങനത്തെ അനുകരണം തെറ്റാണെന്ന് പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം. അങ്ങനെ അനുകരിച്ച് ഒരു ദിവസം എന്ത് ചെയ്യും, ഭഗവാന്റെ എല്ലാ ഡ്രസ്സും പീലിയും ഇതൊക്കെ എടുത്തു വെക്കും. അപ്പൊ ഭഗവാനെ വധിക്കാൻ വേണ്ടി കംസൻ ആര് വിട്ടിട്ടുണ്ടായിരുന്നു? അസുരനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അസുരൻ വരുമ്പോ നല്ലൊരു കൃഷ്ണനെ കിട്ടിയത്. അങ്ങനെ സുബലിനിട്ട് ഓടിപ്പിക്കുന്ന രംഗമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് നമ്മൾ ഒരിക്കലും അനുകരിക്കരുതെന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ, അനുകരിക്കരുത്. ഇപ്പൊ പരമശിവൻ എന്തും ചെയ്യും, ഭഗവാൻ എന്തും ചെയ്യും. അതുപോലെ നമ്മ ചെയ്തു കഴിഞ്ഞാൽ സുബലന്റെ കഥ പോലെയാവുന്ന പറഞ്ഞു. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്തത് പുഷ്ടിമാർഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സ്വാത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം, കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയയ്ക്ക് പുഷ്ടിമാർഗം എന്ന് പറയുന്നു. ഇങ്ങനെ എഴുതിയത് ഹരേ കൃഷ്ണ. ഉന്നത ശ്രേണിയിലുള്ള ഭക്തിയുക്ത സേവനത്തിന്റെ പ്രക്രിയയാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അത്ര എഴുതിയത്. നമുക്ക് സ്ക്രീനിൽ എടുക്കണ പോലെ തന്നെ, സ്ക്രീനിൽ എടുക്കണ പോലെ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം, കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുള്ളൂ. ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയക്ക് പുഷ്ടിമാർഗം എന്ന് പറയാറുണ്ട്. അങ്ങനെ എഴുതിയിട്ടുണ്ട്. കൃഷ്ണപ്രേമം ഒരിക്കൽ പറഞ്ഞു തരും അത്. അതായത് പുഷ്ടിമാർഗത്തിന്റെ ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യവും ഭക്തന്റെ കാരുണ്യം വേണം. ഏതെങ്കിലും കൃഷ്ണഭക്തന്റെ അതിന്റെ ബേസിലുള്ള ഭക്തിയുത സേവനം, അതാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ.
ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയയ്ക്ക് പുഷ്ടിമാർഗം എന്ന് പറയാറുണ്ട്. പറയുന്നു ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയ അതൊരു വേറെ പ്രക്രിയയാണ്. നമ്മൾ അത് ഇൻഡയറക്റ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അതാണ്. രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻസ്. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതാരെ ത്രൂ ഒരു ഉയർന്ന ഭക്തന്റെ ത്രൂ അല്ലെ. നമുക്ക് തരുന്ന നമുക്ക് നമ്മളിതിൽ നമ്മൾ പറയുന്നുണ്ടല്ല, നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ ഒരു കൃഷ്ണ ഭക്തന്റെ യോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ രീതിയിൽ കൃഷ്ണ ഭക്തൻ ആരായിട്ടാണ് നമ്മൾ കണക്കൂട്ടേണ്ടത്? നമ്മളെ ഗുരു ആരാണ് ശരിക്കും? ഭഗവാൻ. ഓക്കെ, ഭഗവാന്റെ കാരുണ്യം. അല്ലാതെ നമ്മുടെ ഗുരു ഏതാണ്? ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ ആരെ ബുക്ക് റെഫർ ചെയ്തിട്ടാണ് നമ്മൾ പ്രഭാസ്വാമി അല്ലെ? പ്രഭാസ്വാമിയുടെ വ്യാഖ്യാനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് തരുന്ന ഗൈഡൻസ് ആരാണ്? പ്രഭാസ്വാമിയാണ്. അപ്പൊ അങ്ങനെ നമുക്കുള്ള ഗുരു എന്ന് പറയുമ്പോ പ്രഭാസ്വാമിയാണ്. നമുക്ക് മനസ്സിലാവണ്ടേ ഒരു ഗുരു എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കി നമ്മളൊരു ടീച്ചർ എങ്ങനെയാവുണ്ട്, നമ്മളെന്താണ് നമ്മുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കി നമുക്ക് അതേ രീതിയിൽ പഠിപ്പിച്ചു തരുന്നവരാണ് നമ്മുടെ ടീച്ചർ. എന്നിട്ട് പറഞ്ഞ പോലെ നമ്മളെന്താണെന്ന് അറിയാം. അതിനനുസരിച്ച് പുരാണ കാര്യങ്ങള് ഗുരു പരമ്പരയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് അത് ക്രോഡീകരിച്ച് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ വ്യാഖ്യാനിച്ച് തരികയാണ് ചെയ്തത്. അപ്പൊ നമ്മുടെ ഗുരു ഓട്ടോമാറ്റിക്കായിട്ട് പ്രഭാസ്വാമി വരും. അതാണ് നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ പ്രഭാസ്വാമിക്ക് ആ നമസ്കാരങ്ങൾ ചെയ്തതിന് ശേഷം തുടങ്ങണം. ഗുരുവിനെ ആദരിച്ച് തുടങ്ങുന്നതിന്റെ കാര്യം. അപ്പൊ നമ്മള് ഇപ്പോഴും ഗുരുവായ പ്രഭുപാദ സ്വാമിന്റെ വാക്കുകള് പ്രഭുജി ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു. അത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ മീഡിയേറ്റർ ആണ്. മനസ്സിലായി? മീഡിയേറ്റർ ആർക്കും വേണമെങ്കിലും ആവാം. പക്ഷെ അതിന് ശിക്ഷാ ഗുരുസ് എന്ന് പറയാം. നമുക്ക് അറിവ് പറഞ്ഞു തരുന്നു. അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയേറ്റർ ഒരു പറഞ്ഞ കാര്യം നമ്മൾ എടുത്ത് പറഞ്ഞു തരുന്നു. പക്ഷെ ആത്മീയ ഗുരു വ്യത്യാസമായിരിക്കും. ഗുരു വ്യത്യാസമായിരിക്കും എപ്പോഴും. ഗുരുക്കന്മാര് ടീച്ചേഴ്സ് ഉണ്ടാവും, പല ടീച്ചേഴ്സ് ഉണ്ടാവും. അത് നമ്മളെ കൾച്ചർ അതാണ്. നമുക്ക് ആര് പറഞ്ഞു തരണോ അതാ. നമ്മളെ രീതിയിൽ വേറെ രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്താണ്? സത്സംഗാണ്. നമ്മളെല്ലാവരും ഭക്തന്മാരാണ്. ഭക്തന്മാരായിട്ട് സംസാരിക്കുക നമ്മൾ പഠിച്ചാണ് അതൊക്കെ അല്ലേ? ഉപദേശാമൃതത്തിൽ പഠിച്ചാണ്. ഭക്തന്മാരായിട്ട് സംസാരിച്ച് അവരുടെ സംശയങ്ങൾ മാറ്റാം. അങ്ങനെ അതിൽ ആനന്ദം കണ്ടെത്താം. ആ ഗ്രൂപ്പാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇതിൽ വല്ല സംശയം ഉണ്ടോ? അപ്പൊ ഇതില് ഓക്കെ. അപ്പൊ ഇനി നമുക്ക് 17ാമത്തെ ചാപ്റ്ററിലേക്ക് കിടക്കാം. മാതാജി അറ്റൻഡൻസ് ഒന്നിടൂ. ഇട്ടിട്ടുണ്ടല്ലോ മാതാജി. ഇപ്പോട്ടുണ്ടോ? വിഷ്ണു സ്വാമി വിഭാഗത്തിന്റെ വല്ലഭ സമ്പ്രദായം എന്താണ്? വല്ലഭ സമ്പ്രദായം എന്ന് പറയുമ്പോള് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പറയുമ്പോൾ പല സമ്പ്രദായങ്ങൾ ഉണ്ടെന്ന് പറയാറില്ലേ? അപ്പൊ വല്ലഭ സമ്പ്രദായം, ഒരു ആചാര്യനുണ്ട്. ആചാര്യന്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ആ ആചാര്യന്റെ ഇപ്പൊ നമ്മളെ രീതിയിൽ ചൈതന്യ മഹാപ്രഭു പോലെ തന്നെ ഒരു ആചാര്യൻ രൂപീകരിച്ച തത്വം. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു രൂപീകരിച്ച തത്വം പോലെ ആചാര്യൻ രൂപീകരിച്ച ആ തത്വമാണ് എന്ന് പറഞ്ഞ നമ്മള് വല്ലഭ സമ്പ്രദായം എന്ന് പറയുന്നത്. വല്ലഭ സമ്പ്രദായത്തിന്റെ പല കാര്യങ്ങളാണ് ഗുജറാത്തിൽ ഫോളോ ചെയ്യുന്നത്. അതാണ് അത് പറയുന്നത്. അയ്യോ, കിട്ടിയില്ല. അത് നമ്മുടെ ഈ രീതിയായിട്ട് നമ്മളെ കുറെ കണക്ഷൻ ഉണ്ട്. നമ്മളും അതേ ഫോളോ ചെയ്യാനാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൈന്യൂട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസം കാണുള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ അല്ലാതെ ഒരേപോലെ തോന്നും പുറത്തുനിന്ന് നോക്കുമ്പോ. ഇത് പെട്ടെന്ന് പോവാണല്ലോ. ഏതാ ഇന്നലെ അവസാനം ഇട്ടിരുന്ന ചാർട്ട് ക്ലിയർ അല്ലായിരുന്നു. എന്താ ഇന്നലെ യൂട്യൂബിൽ അവസാനം പ്രഭുജി ഇട്ടിരുന്ന ഒരു ചാർട്ട് ഇട്ടിരുന്നില്ലേ? ചാർട്ട് ഇട്ടിരുന്ന ഞാനായിട്ടില്ലല്ലോ. ഇന്നലെ എന്ത് ചാർട്ട് ഇട്ടിരുന്നത്? ഞാൻ ഇട്ടിട്ടില്ല. ഷോർട്ടായിട്ട് കാണിച്ചതായിരിക്കും. അതായിരിക്കും ഷോർട്ടായിട്ട് കാണിച്ച.
ഇതിങ്ങനെ ആ കാണിച്ചില്ലേ ലാസ്റ്റ്? അത് ഓക്കെ അത് വന്നില്ല യൂട്യൂബില്. അത് വന്നു പക്ഷെ ക്ലിയർ അല്ല, നമുക്ക് അത് ഓക്കെ രേഷ, കാണാൻ പറ്റുന്നില്ല. അത് കാണാൻ പറ്റില്ല. അത് നമ്മളൊരു പെട്ടെന്നൊരു സമ്മറി മാത്രം പറഞ്ഞാണത്. അതിനു വേണ്ടി അത് ചെയ്താണ്. അത് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടി. അത് നമുക്ക് അറിയാൻ വേണ്ടി ഒരു സമ്മറി പോലെ പറഞ്ഞാണ്. ഓക്കെ, അടുത്ത് പിന്നെ നമ്മള് വീണ്ടും ഞാൻ പറയാണ്, സാധിക്കുന്നവരൊക്കെ ഭാഗവതം വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഹരേഷ്ണ ട്രൈ ചെയ്യുക എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി. അതൊക്കെ നമ്മൾ, കാരണം അതുണ്ടാകുമ്പോഴോ നമ്മളത് വായിക്കും. നമ്മൾ പ്രാർത്ഥനയിൽ തന്നെ വരുന്നത് നിത്യം ഭാഗവത് സേവയാന്നാണ് പറയുന്നത് തന്നെ. ഹരേഷ്ണ. അപ്പൊ ഇതിൽ ഇനി അടുത്ത് വരുന്നത് 17ാമത്തെ എന്താ മലയാളമല്ലേ? മലയാളം ഭാഗവതം വാങ്ങിക്കാൻ പറ്റുന്നവര് മലയാളം ഭാഗവതം വാങ്ങിക്കാം, അത് വായിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ പ്രാർത്ഥനയിൽ തന്നെ ഉള്ള കാര്യമാണ്. ഭാഗവതം ക്ലാസ് നമ്മൾക്ക് ബേസിക് കാര്യങ്ങൾ ഭാഗവതം ക്ലാസ് കേൾക്കുമ്പോ തന്നെ നമ്മുടെ കയ്യിൽ ഭാഗവതം ഉണ്ടെങ്കിൽ നമ്മളത് വായിക്കും. അപ്പൊ അത് വാങ്ങിക്കാൻ ശ്രമിക്കാം അല്ലെ? വായിക്കുന്നുണ്ട്. അത് വാങ്ങിച്ച് അതന്നെ. അതോടൊപ്പം തന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ തുറന്നു വെക്കുക, നമ്മളത് വായിക്കുക. അപ്പൊ നമുക്ക് ശരിക്കും അത് കിട്ടും. ക്ലാസ്സും കേൾക്കുന്നുണ്ട്, പിന്നെ വായിക്കുന്നു. നമുക്ക് അത് കിട്ടില്ല. മൂലം ഭാഗവതം അല്ല, ഈ ഭാഗവതം തന്നെ ഇത് തന്നെ വാങ്ങിക്കണം. നമ്മൾ ഇതാണ് അറ്റൻഡ് ചെയ്യുമ്പോ നമ്മളൊരു അതിലർത്ഥം മീനിങ്സ് ഒന്നുമില്ല. ക്ലാസ് എടുക്കുന്നത് സംസ്കൃതല്ലേ? സംസ്കൃതമല്ല, സംസ്കൃതം നമുക്ക് മലയാളത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അതെ, മലയാളമല്ല. മലയാളം ഭാഗവതം മഹാഭാഗവതം വേറെ ഉണ്ടല്ലോ. അതുണ്ട്. ഈ ഭാഗവതം വാങ്ങിക്കാൻ പറ്റുന്നവര് ഈ ഭാഗവതം വാങ്ങിക്കാം. 12 സ്കന്ധങ്ങളായിട്ട് 18 ബുക്കുകളുള്ളതാണ്. അത് വാങ്ങിക്കാൻ പറ്റുന്നവര് വാങ്ങിക്കാം. കാലത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവര് 5:30 ക്ലാസ് ഉണ്ട്, 3 മണിക്കുണ്ട്, വൈകിട്ടുണ്ട്. 3 ക്ലാസ്സസ് ഉണ്ട്. 3 ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവര് വാങ്ങിക്കാം. ഈ ഭാഗവതം തന്നെ വാങ്ങിക്കാം. ഇതാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇതിന്റെ റെഫറൻസിലാണ് പോണത്. പല ഭാഗവതം ഞാൻ പറഞ്ഞ ഭാഗവതം തന്നെ 10,000 ടൈപ്പ് കിട്ടും. അതേപോലെ തന്നെ ഭാഗവതവും കിട്ടും. അപ്പൊ നമ്മള് ഒരു പാറ്റേൺ ഫോളോ ചെയ്യപ്പെടും. അതാണ് പറയുന്നത്. ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് വാങ്ങിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ഭാഗവതത്തിൽ കയറാത്തവര് ഭാഗവതം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് ഇത്രയായി, 3rd ലെവൽ കഴിയാറായി നമ്മുടെ. അപ്പൊ ഭാഗവതത്തിലെ 3 ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ കയറാൻ നോക്കാം. നമ്മൾ ഇതേപോലെ തന്നെ ഇത് 3 മണിക്ക് ഒരു ബാച്ച് ഉണ്ടെന്നുണ്ട്, വൈകിട്ട് ഒരു ബാച്ച് ഉണ്ട്, കാലത്ത് ഒരു ബാച്ച് ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ ഭാഗവതമാണ് ശരിക്കും. അപ്പൊ ഇത് വിട്ട് കഴിഞ്ഞാൽ ഇതോടെ വിടും നമ്മൾ. അപ്പൊ ഭാഗവതെങ്കിലും നമ്മൾ ടച്ച് ചെയ്യണം. അപ്പൊ ഭാഗവതത്തിലേക്ക് പതുക്കെ നമ്മൾ കടക്കും. അപ്പൊ അറ്റ്ലീസ്റ്റ് ഭാഗവതെങ്കിലും നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഭാഗവതം ടച്ച് ചെയ്യാം. 1 മണിക്കൂറെങ്കിലും 1 മണിക്കൂർ നമ്മൾ ഭാഗവതം വായിക്കും. അപ്പൊ അത് ബുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ വായിക്കില്ല. അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോ പതുക്കെ വിട്ട് പോകും നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഭാഗവതം വാങ്ങിക്കാം. ഭാഗവതം അത് ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ ഭാഗവതം വായിച്ചും പോവാം. ക്ലാസ് എടുക്കുന്ന ലൈൻ ബൈ ലൈനല്ല ക്ലാസ് എടുക്കണം, അതേപോലെ തന്നെ നമ്മൾ വായിച്ചു പോവാം. അപ്പൊ നമ്മൾ ഭാഗവതം വായിച്ചു, നമ്മൾ തന്നെ വായിക്കണം. നമ്മളെപ്പോഴും നമ്മൾ പൂജ ചെയ്യേണ്ടത് നമ്മളാണ്, പൂജാരി അല്ല. നമുക്ക് വേണ്ടിയാണ് പൂജാരി പൂജ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യണതാണ് ഭഗവാൻ ഇഷ്ടം. എന്തൊരു കാര്യം, വേറെ മീഡിയേറ്റർ ആരും ഇഷ്ടമല്ല ഭഗവാൻ. പക്ഷെ നമുക്ക് ഓപ്ഷൻ ഇല്ലാത്ത കാരണോട് നമ്മൾ മീഡിയേറ്റർ വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ശ്രമിക്കല്ലേ. വേറെ ഏതും ബാച്ചിന് എടുത്തിട്ടുണ്ടോ? ഏതേത് പ്രഭുജി തുടർച്ചയായിട്ട് ഇതുപോലെ വേറെ ബാച്ചിന് എടുത്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് തുടർച്ചയായിട്ട് കുറെ എടുത്തിട്ടുണ്ട്. ഉണ്ടോ? എടുത്തിട്ടുണ്ട്. ഹരേഷ്ണ ഞങ്ങൾക്ക് ഭഗവത്ഗീത തൊട്ടിട്ട് ഇപ്പൊ വരെ എടുത്തല്ലോ. എടുത്തിട്ടുണ്ട്. മാറിയിട്ടേ ഇല്ല. എടുത്തിട്ടുണ്ട്. ഞാൻ ഭാഗവതം ഭാഗവതത്തിന്റെ വേറെ ടീച്ചേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പൊ അവര് എടുത്തോളും, കുഴപ്പമില്ല. പക്ഷെ എന്നാ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭാഗവതം കണ്ടിന്യൂ ചെയ്യണം. 2-3 വർഷം കഴിയാതെ തീരണമെങ്കിൽ തന്നെ. അപ്പൊ അത്രയും ടൈം പീരീഡ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഭാഗവതം 1 വർഷം പറയും, ഒരു ബുക്ക് തീർന്നിട്ടില്ല. അതാ പറയണത്. അത് സമയം പിടിക്കും. അതെന്ന് പറഞ്ഞാൽ അതില്
പ്രാർത്ഥനയിൽ തന്നെ എന്താണ് നിത്യം ഭാഗവത സേവ ചെയ്യണം. ഭാഗവതത്തെ ഭാഗവത് എന്ന് പറഞ്ഞ ഭഗവാനാണ്. നമ്മൾ ഇപ്പൊ തന്നെയല്ലേ പഠിച്ചത്, 2 ദിവസം മുന്നേ അല്ലേ പറഞ്ഞത്. ഭക്തൻ ഭാഗവതം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചു നമ്മള്. ഭാഗവതോത്തമൻ ഭാഗവതം. ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ ഭക്തന്മാരെന്താ പറയുന്നത്, പഠിച്ചാന്നല്ല ഭാഗവതോത്തമൻ അല്ലെ, ഭാഗവതം എന്നാ പറയും. ഭഗവത് ഭക്തന്മാരെ ഭാഗവതം എന്നാ പറയും. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഭാഗവതത്തിനുണ്ടെന്ന് മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ അടുത്തത് ഇനി ഹർഷോത്മതമായ പ്രേമം. പ്രേമാവസ്ഥ നമ്മൾ ശ്രദ്ധിക്കലറിയാം. നമ്മൾ ഭാവം രാഗാനുക ഭക്തി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ലാസ്റ്റ് ആണ് പ്രേമം വരുന്നത്. ഇനി പ്രേമത്തിലേക്ക് കടക്കണം. ഇതിനു മുന്നേ ഭാവം രാഗാനുഗം ഇതൊക്കെ ഭാവത്തിലേക്കാണ്. ഇനി അത് അനുഭവിക്കാണ്. ആ പ്രേമം ഹർഷോത്മതമായ പ്രേമം അതാണ് പറയുന്നത്. ക്രമീകൃതമായ ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണം സത്ത് രജസ് തമസ് അതീതമായ അതീന്ദ്ര ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ കറക്റ്റ് ആയിട്ട് നമ്മള് ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഭൗതിക ലോകത്തിന് സത്ത് രജസ് തമസ് ഇതുള്ളത്, അതിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് കടക്കണം. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. അങ്ങനെ എത്തുമ്പോഴാണ് പ്രേമഭക്തി എത്തുമ്പോൾ ആ ആനന്ദം പരിപൂർണ ഹർഷോത്മതമായിട്ടുള്ള ആനന്ദം നമ്മൾ അനുഭവിക്കും. ആ സമയത്ത് നമ്മളിലുള്ള ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ലോകങ്ങളെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതേപോലെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോത്മതമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അപ്പൊ അതാണ് ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്നത് എന്തോ അതാണ് ആ പ്രേമം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം പറയാണ്, സൂര്യകോടി പ്രഭമായിരിക്കും. അപ്പൊ അനേകം സൂര്യന്റെ ശക്തി അത്രയും ആനന്ദം നമ്മൾ ആ ആനന്ദത്തെ നമുക്ക് വേറൊന്നുകൊണ്ടും ഉപമിക്കാനേ കഴിയില്ല. അത്രയും ഒരു ആനന്ദം നമുക്ക് ലഭിക്കും. ആ അവസ്ഥ എത്തുമ്പോഴാണ് നമുക്ക് പ്രേമഭക്തി എത്തി എന്ന് നമുക്ക് പറയാം. അതാണ് അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോത്മതമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും എന്നാ പറയുന്നത്. ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞെത്തിയതെത്തിയാണ് നമ്മളെ അനുഭവം. അത് എത്താൻ വേണ്ടി രാഗാനുഗ കാലടിപ്പാടുകൾ പിന്തുടരുക. അങ്ങനെ പിന്തുടർന്ന് ചെന്ന് കഴിഞ്ഞ് നമുക്ക് ഇത് കിട്ടും. അതാണ് ലാസ്റ്റ് ആ പ്രേമഭക്തി ലഭിക്കുന്നത്. അതാണ് 17ാമത്തെ ചാപ്റ്ററിലേക്ക് കൊണ്ടുവരുന്നത്. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോത്മകമായ ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോഴാണ് പ്രേമഭക്തി പരിശുദ്ധമായിട്ട് എത്തുന്നത്. പരോക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോത്മത പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകിത്തീരുന്നു. ആ സമയത്ത് എത്തുമ്പോൾ വേറൊന്നിന്റെ പ്രത്യേക പ്രേമം മാത്രം ഉള്ളിലുണ്ടാവുള്ളൂ. അതിൽ ആനന്ദം കിട്ടിക്കഴിഞ്ഞ വ്യക്തിക്ക് ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെയോ അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിൽ എത്തും. അതാണ് അൾട്ടിമേറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അവിടെ ഉത്തമാധികാരി ലെവലിൽ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഭക്തൻ എന്നുള്ള ലെവലിൽ ആ വ്യക്തി എത്തിയിട്ടുണ്ടാവും. അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിൽ എത്തുന്നു. ഈ ഭക്തൻ ഭൗതിക പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയുടെയും കൃഷ്ണനെയും സേവിക്കുന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യം അയാൾക്കുണ്ടാവില്ല. അപ്പൊ അവിടെ എത്തുമ്പോ ആ ആനന്ദം ലഭിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ വേറൊരു ചിന്തയും ഉണ്ടാവില്ല ആ വ്യക്തിക്ക്. നിയാമക തത്വങ്ങളുടെ ഭക്തി സേവനത്തിന്റെ കീഴിൽ 2 വിഭാഗങ്ങളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, എന്തൊരു കാര്യങ്ങളും ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നിയമങ്ങൾ വെച്ചിട്ട് ആ നിയമങ്ങളിൽ കൂടെയാണ് നമ്മൾ ഭക്തിയിലേക്ക് പ്രവേശിക്കുക. അപ്പം ആ ഭക്തിയുത ഇങ്ങനെ 2 തരമായിട്ട് തിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഭക്തിയുത സേവനത്തിന് 2 വിഭാഗങ്ങൾ ഉണ്ടെന്ന് പറയണേ. ഒന്നെന്ന് പറഞ്ഞാൽ പ്രവർത്തനപരം, ഒന്ന് കാര്യക്ഷമം. 2 തരത്തിൽ തിരിച്ചിരിക്കുന്ന മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മുകളിലുള്ള ഡിവൈഡേഷൻ ആണ്. കാര്യക്ഷമം എന്ന അംശത്തിന് ഭാവം അഥവാ ഹർഷോത്മതം എന്ന് പറയുന്നു. അപ്പൊ കാര്യക്ഷമം എന്ന അംശത്തിന് ഭാവം അഥവാ ഹർഷോത്മതം എന്ന് പറയുന്നു. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ് ഹർഷോത്മതം എന്ന തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ആ ഘട്ടത്തിൽ കരയും വിറകൊള്ളുകയും ചെയ്യുമത്ര. എപ്പോഴും ഈ ലക്ഷണം പ്രകടമാകുന്നില്ല, കൂടെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ആ അവസ്ഥയിൽ വരുമ്പോൾ, ആ പ്രേമഭക്തിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ പ്രത്യേകതകൾ വരും. ആ സമയത്ത് നമ്മൾ കരയും, വിറകൊള്ളും, ഇതൊക്കെ നമുക്ക് സംഭവിക്കും. അത് ചൈതന്യ പ്രഭുവിന്റെ ലീലകളിൽ പലപ്പോഴും ചൈതന്യ പ്രഭു കാണിച്ചിട്ട് തന്ന ലീലയാണ്. അതൊക്കെ നമ്മളെ ശരീരം വിറയ്ക്ക, കരയ, ഇതൊക്കെ ചൈതന്യ പ്രഭുവിന്റെ എപ്പോഴും പറഞ്ഞ കണ്ണീരിൽ നിന്ന് എപ്പോഴും കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയായിരിക്കും എന്നാ പറയുന്നത്. കാരണം എന്താ, എപ്പോഴും ആനന്ദത്തിലായിരിക്കും. ആ ആനന്ദത്തിൽ വരുമ്പോഴാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് നമുക്കറിയാം. ഇത് തന്നെ എപ്പോ നമുക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞു. അത് അർജുനന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്.
അർജുനൻ എന്തുകൊണ്ടാണ് ആ ബന്ധുമിത്രാദികളെ വധിക്കേണ്ട ഒരു കാര്യത്തിൽ വെച്ച് പറ്റുമ്പോൾ അർജുനൻ അത് മനസ്സിലാക്കണം. പക്ഷെ അതല്ല, അത് ഭൗതികതമായി, ഇത് അതീന്ദ്രമായി. അതീന്ദ്ര ലെവലിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന അനുഭവത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കരയുകയും വിറകൊള്ളുകയൊക്കെ ചെയ്യും ആ അവസ്ഥയിൽ എത്തുമ്പോൾ. നമ്മെ ആനന്ദത്തിന് അശ്വത്മാദം എന്നുള്ള അവസ്ഥയിൽ, അത് ആദ്യത്തെ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രകടമാകും. ദുർവാസ അംബരീഷനെ കഷ്ടത്തിൽപ്പെടുത്തിയപ്പോൾ അംബരീഷൻ കൃഷ്ണന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ആ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന് ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരയായി ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം ഹർഷോത്മതത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ ദുർവാസ മഹർഷിയുടെ കഥ പറയാണ്. അപ്പൊ ദുർവാസ മഹർഷി അംബരീഷനെ ബുദ്ധിമുട്ടിച്ച സമയത്ത് ഭഗവാന്റെ സേവനത്തിലാണ് മുഴുകിയിരിക്കുന്നത്. അപ്പൊ ഭവനത്തിന് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് കണ്ണീര് വന്നുകൊണ്ടേയിരുന്നു. അപ്പൊ ഹർഷോത്മാദത്തിൽ പ്രവർത്തനം, ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴുക എന്നിവിടെ അവ ദൃശ്യമാണ്. ഹർഷോത്മാദനത്തിന്റെ ഈ ബഹിർപ്രകടനത്തിന് ശേഷം അവ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഹർഷോത്മാദനത്തിന്റെ ഈ നൈരന്ധ്യത്തിന് സമാധി എന്ന് പറയുന്നത് ഗുണാനുഭവത്തിൽ ഈ ഘട്ടമാണ് പിൻകാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പൊ ഹർഷോത്മാദമായിട്ടുള്ള ആ അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തെ സെക്ഷനാണ് സമാധി. പിന്നെ അതിന്റെ അപ്പുറം എത്തിയിട്ടില്ല. അതാണ് പ്രേമം. പരിപൂർണ അവസ്ഥയിലേക്ക് തൊട്ടു മുന്നുള്ള, അല്ലെങ്കിൽ ഒന്ന് തന്നെയാണെങ്കിൽ വേണമെങ്കിൽ പറയാം നമുക്ക്, ആ ഒരു അവസ്ഥയാണ് ഹർഷോത്മാദം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുക? സമാധി, പരിപൂർണമായിട്ട് ഭഗവാന്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് സമാധി എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത് ഈ ഘട്ടം പിൻകാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണം. പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണം എന്താണ്? ഹർഷോത്മാദമാണ്. ഹർഷോത്മാദം ഉണ്ടാവുന്ന സമയത്ത് നമ്മളിലുണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞ് അടുത്ത ഘട്ടം വന്ന് സമാധി ഘട്ടത്തിലേക്ക് കടക്കും എന്നാ പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ നിയമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തി ഹർഷോത്മതമായ പ്രേമത്തിന്റെ ഘട്ടത്തിൽ എത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവത്തിൽ വാസുദേവനോട് ഭഗവാൻ പറയുന്ന നാരദന്റെ ജീവിതകഥ. അപ്പൊ അത് നാരദന്റെ ജീവിതകഥ നമുക്കറിയാം. തന്റെ പൂർവ്വജന്മം താൻ എങ്ങനെ ഹർഷോത്മതമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയെന്നും നാരദൻ വിസ്തരിക്കുന്നുണ്ട്. വലിയ ഭക്തന്മാരെ സേവിക്കുന്ന നിരതരായിരിക്കുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ എന്താണ്? ആ തത്വങ്ങൾ അനുസരിച്ചാണ് ആ ലെവലിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് ഷോർട്ട് കട്ട് ആയിട്ട് പോകാൻ പറ്റില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ നാരദ മഹർഷി ആയിട്ട് പോലും എന്താണ് ഒരു ജന്മം അതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വന്നു. നാരദ മഹർഷിയുടെ കഴിഞ്ഞ ജന്മം പുഞ്ചന്മം. ശരിക്കും അങ്ങനെയല്ല. അതിനു മുന്നേ നാരദ മഹർഷി അപ്പോഴും അവിടെ ഉണ്ട്. നാരദ മഹർഷിക്ക് പിന്നെ ശാപം കിട്ടണതാണ്. പിന്നീട് എന്താണ് ബ്രാഹ്മണനായിട്ട് വീണ്ടും ഇവിടെ ബ്രാഹ്മണനാണോ എനിക്കറിയില്ല. അങ്ങനെ മനുഷ്യ ഇവിടെ നമ്മുടെ ഭൂമിയിൽ ജനിക്കുന്നതും പിന്നെ അവിടുന്ന് മോശം കിട്ടി പോണതും. എന്തായാലും ഒരു മുൻജന്മ കഥ പറയാണ്. ആ മുൻജന്മ കഥയില് എന്താണ് അങ്ങനത്തുള്ള വ്യക്തികളെ ഭക്തന്മാരെ സേവിക്കാൻ സാധ്യത കിട്ടി. അങ്ങനെയാണ് നാരദന് ആ ഗുണങ്ങളെല്ലാം കിട്ടിയെന്ന് പറയാണ്. ഈ വലിയ ഭക്തന്മാരെ സേവിക്കുന്ന നിരന്തരമായിരിക്കുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങൾ കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ എന്താണ്? ഉയർന്ന ഭക്തന്മാരായിട്ടുള്ള സഹവാസം അത് നമ്മൾ എന്താണ് അവര് എന്താണ് അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. അങ്ങനെ ചെയ്തു വരുമ്പോ നമ്മൾ ഭക്തിയിലേക്ക് വരും. ഇതാണ് ഇതിൽ പറയുന്നത്. നാരദ മഹർഷി പറയാണ്, എനിക്ക് ഭഗവാനോട് പ്രേമം വരാനുള്ള കഴിഞ്ഞ ജന്മത്തിലെ ഉയർന്ന ഭക്തന്മാരെ സേവിക്കുകയും അവർ പറയുന്നതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്തു. ഇതാണ് ഇതിൽ പറയുന്നത്. അതാണ് നമ്മള് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കും എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ നിയമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോത്മതമായ പ്രേമത്തിന്റെ ഘട്ടത്തിൽ എത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവത്തിൽ വ്യാസനോട് പറഞ്ഞു തന്നെയാണ് പോയിന്റ് കരുതുന്നു. ഓക്കെ. ഹർഷോത്മതമായി പ്രേമം കൃഷ്ണനോട് ഉന്മുഖമായ വിശുദ്ധ പ്രേമത്തിന് മുമ്പാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, അതായത് ഹർഷോത്മതമായിട്ടുള്ള ലെവല്, ആനന്ദം, സൂര്യകോടിപ്രഭം, അല്ലെങ്കിൽ കണ്ണീന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമത്തിന് തൊട്ട് മുന്നാണ്. ആ പ്രേമ ഭാവത്തിൽ നിന്ന് എന്താണ് പ്രേമത്തിലേക്ക് കടക്കുന്ന അവസ്ഥ. ഇതേപ്പറ്റി നാരദൻ ഭാഗവതത്തിൽ പറയുന്നു. ആദ്യം വർഷകാലത്ത് മഹർഷിമാരുടെ സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്നും രാവിലെ ഞാൻ അവ പാടുന്നതും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി.
അതിന്റെ ബലം ഭഗവാന് ഭക്തി സേവനം നടത്തില്ല എന്റെ മനസ്സ് ഉറക്കുകയും ചെയ്തു. അപ്പൊ സ്റ്റെപ്പ് ആയിട്ടാണ് വരുന്നത്, അല്ലാണ്ട് ഒറ്റടിക്കല്ല. ആദ്യം ഇത് കേൾക്കണം, അതാണ് ശ്രവണ കീർത്തന സ്മരണ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കേൾക്കാണ്. അപ്പൊ ഇവര് പറയുന്നതൊക്കെ ആദ്യം ആര് കേൾക്കാണ്? നാരദ മഹർഷി കേൾക്കാണ്. അങ്ങനെ കേട്ട് അത് ഉറച്ച് പിന്നെന്താണ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും നിയമങ്ങൾ തത്വങ്ങൾ പാലിക്കുകയും പിന്നെ ഭക്തിയിൽ ഉറക്കുകയാണ്. ഭക്തിയിൽ ഉറച്ചതിന് ശേഷമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മളിത് സ്ഥിരമായിട്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഭാഗവതം 1 മണിക്കൂറെങ്കിലും 1 മണിക്കൂർ ഡെയിലി നമ്മൾ വായിച്ചിരിക്കണം എന്ന് പറയേണ്ട കാര്യം അതാണ്. അത് ഭക്തിയിൽ ഉറക്കാൻ വേണ്ടിയാണ്, ആ നിയമമാണത്. സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോത്മതമായ പ്രേമം വളർത്തിയെടുക്കുന്നതിന് പ്രായോഗിക മാതൃകയാണിത്. അപ്പൊ അതാണ് ഭക്തന്മാരായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെയാണ് ഹർഷോത്മതമായ പ്രേമം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് കുറെ നിയമങ്ങൾ പരിപാലിച്ച് പോയാലേ നമുക്ക് ആ അവസ്ഥയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ കാലത്തും വൈകിട്ടും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുടെ സമ്പർക്കം അനിവാര്യമാണെന്ന് വന്നു. അതുവഴി ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണ അഭിമുഖമായി ഹർഷോത്മത പ്രേമം വളർത്താനും അവസരം ലഭിക്കുന്നു. ഇത് കാരണം കൊണ്ടാണ് നമ്മൾ സത്സംഗത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. കാരണം 10 പേര് ഉണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഇത്തിരി ഭക്തി കുറവാണെങ്കിലും എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യൂല. പറഞ്ഞ കാരണം ആയ ഭൗതിക ശക്തി അത്രയും പവർഫുൾ ആണ്. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ ഭക്തന്മാരായിട്ട് കൂടുതൽ ബന്ധങ്ങൾ വേണം. ഇപ്പൊ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ക്ലാസ് ഉണ്ട്, എല്ലാവരും വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ഫീലിങ്സ് കൂടും. അത് ഭക്തിയിൽ എല്ലാ കാര്യത്തിലും അത് തന്നെ. അപ്പൊ ഇത് ചെയ്യണം, ഇത് ചെയ്യാണ്ട് നമുക്ക് ഉയർച്ച കിട്ടൂല. അതാണ് അത് പറയുന്നത്, നമ്മളോട് പറയണത്. ഭക്തി പ്രക്രിയകളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണനിൽ ഭക്തി വികസിക്കുന്നതായും കണ്ടിട്ടുണ്ട്. ഇത് കൃഷ്ണന്റെ ഭക്തന്റെയോ സവിശേഷ കാരുണ്യത്തിന്റെ ഫലമാണെന്ന് മനസ്സിലാകും. ഇത്തരത്തിൽ വളരുന്ന അഹൈതുക ഭക്തിയെ 3 തിരിക്കാം. അപ്പൊ ചിലവർക്ക് ഇതൊക്കെ പെട്ടെന്ന് കിട്ടും, അത് ഭഗവാന്റെ കാരുണ്യാണ്. അതായത് ഇപ്പൊ അതിന് എക്സാമ്പിൾ പറഞ്ഞ ചില വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ വലിയ ആൾക്കാർക്ക് ഡിഗ്രി കൊടുക്കും. ഇപ്പൊ അബ്ദുൽ കലാം അവർക്കൊക്കെ അല്ലെങ്കിൽ വലിയ ഇപ്പൊ യുവ മുഖ്യമന്ത്രിക്കൊക്കെ പിടിച്ച് ഇത് കൊടുക്കും, ഏതാ ഡോക്ടറേറ്റ് ഒക്കെ കൊടുക്കും. അത് വേറെ, നമ്മ പഠിച്ച പാസ്സായാലേ നമുക്ക് ഡിഗ്രി കിട്ടുള്ളൂ എന്നത് പറഞ്ഞ പോലെയാണ്. അത് ഇതിനായിട്ട് കമ്പയർ ചെയ്ത് അങ്ങനെയൊക്കെ അപൂർവം പലവർക്കും പലതും ലഭിച്ചെന്ന് വരാം. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ലീല തന്നെ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗ്ഗായി മദ്ദായി എന്ന് പറഞ്ഞിട്ടുള്ള 2 എന്താ പറയാ ദുർനടപ്പുകാരെന്ന് പറയാം. അവര് നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ചൈതന്യ മഹാപ്രഭു ചെല്ലാണ്, അങ്ങനെ അവരായിട്ട് സംസാരങ്ങൾ, പിന്നെ അവര് ഉയർന്ന ഭക്തന്മാരായിട്ട് മാറുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ കാരുണ്യാണ്. അത് വേറെ, അത് ജനറൽ ആയിട്ട് നമ്മൾ അതിൽ നിന്ന് കമ്പയർ ചെയ്യണം എന്നാ പറയുന്നത്. അപ്പൊ അത് തന്നെ അതെങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറയണം. ഒന്ന് നോട്ടത്തിലൂടെ, ഒന്ന് സംഭാഷണത്തിലൂടെ, ഒന്ന് അനുഗ്രഹത്തിലൂടെ. ഉയർന്ന ഭക്തന്മാർ ഒരൊറ്റ നോട്ടം തന്നെ മതി നമ്മൾ ഭക്തനായി മാറാൻ. അവരുടെ സംഭാഷണം മതി നമ്മളെ ഭക്തനാക്കി മാറ്റാൻ. അവരുടെ അനുഗ്രഹം മതി നമുക്ക് എന്താണ് നമ്മൾ ഭക്തനായി മാറാൻ. അത് കാരണം കൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാ, ഇപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് വലിയ ഭക്തന്മാരെ കണ്ടു ചെന്ന് നമ്മളെ കൾച്ചർ തന്നെയാണ് നമ്മൾ അവരേക്ക് ഓടിച്ചെന്ന് കാല് തൊട്ട് പറയിക്കില്ല, അതൊക്കെ ചെയ്യണം. ഇതൊക്കെ ഇതിന്റെ കാര്യമാണ്, ഈ പോയിന്റാണ് അത്. അവരൊരു നോട്ടം മതി നമ്മളെ ഭക്തനായി മാറാൻ. അത്രയും ഉയർന്ന ലെവലിലുള്ളവരായിരിക്കും അവര്. അപ്പൊ അവരെ നോട്ടോ അവരെ സംഭാഷണമോ അവരെ അനുഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം ലഭിക്കാം. അപ്പൊ അങ്ങനത്തെ ചാൻസുകൾ നമ്മൾ മിസ് ചെയ്യരുത്. ഒരൊറ്റ നോട്ടം കൊണ്ട് ഹർഷോത്മതമായ പ്രേമം വളർന്ന സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ജാങ്കല നിവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ണു പറിക്കാനാവാതെ അന്തം വിട്ടുപോയി. അതാണ് നമ്മള് ചില വ്യക്തികളെ കാണുമ്പോ, പ്രത്യേകിച്ച് മഹാരാജാക്കന്മാർ ഉയർന്ന ലെവലിലുള്ള, ഞാൻ പറഞ്ഞു മഹാരാജാവാണ് അവർ. മഹാരാജാവ് എന്ന് പറയുമ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ ഭൗതികതയിലും മഹാരാജാവുണ്ട്, ആത്മീയതയിലും മഹാരാജാവുണ്ട്. 2 മഹാരാജാക്കന്മാരാണ്. ഒന്നുമില്ലാത്തവനും മഹാരാജാവ്, എല്ലാതും ഉള്ളവനും മഹാരാജാവ്. അപ്പൊ അങ്ങനത്തെ വ്യക്തികളെ കാണുമ്പോഴുള്ള പ്രത്യേകത, പ്രത്യേകിച്ച് ഇവിടെ ഭഗവാന്റെ കാര്യം പറയാണ്. ഭഗവാനെ കണ്ടോടുകൂടി ഭഗവാന്റെ മുഖത്തുനിന്ന് കണ്ണ് മാറ്റാൻ പറ്റില്ല, ആ അവസ്ഥ. അത് ഇപ്പോഴത്തെ സയൻസ് പലതും പറയുന്നുണ്ട്. അത് എന്താ പറഞ്ഞു, പോസിറ്റീവ് എനർജിന് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ഇത് വേറൊരു സത്യമാണ്. വെറും സംഭാഷണം കൊണ്ട് മാത്രം ഹർഷോത്മതമായ പ്രേമം വളർത്തുന്നതിനെ കുറിച്ച് നാരദീയ പുരാണം പറയുന്നുണ്ട്. സംഭാഷണത്തില് കൃഷ്ണൻ നാരദനോട് പറഞ്ഞു,
ബ്രഹ്മണോത്തമ സമേ ബ്രാഹ്മണോത്തമ അതീന്ദ്രമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകമായ കലപ്പറ്റ ഭക്തി സ്ഥാനം വളരെ ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു. അപ്പൊ നാരദനോട് പറയാണ് ഭഗവാൻ. പോയിന്റ് പറയുന്നത്. അപ്പൊ സംഭാഷണം കൊണ്ട്, നോട്ടം കൊണ്ട്, പിന്നെ അനുഗ്രഹം കൊണ്ട്, ഇങ്ങനെ 3 വിധത്തിലും ചിലപ്പോൾ നമുക്ക് ഭഗവാന്റെ ആ ഭക്തിയുത സേവനം ചെയ്യാൻ അല്ലെങ്കിൽ ഭക്തി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അത് അപൂർവത്തിൽ അപൂർവമാണ്. ഹൃദയപൂർവമായ ആശംസകളുടെ കഥ സുഖ സംഹിതയിലുണ്ട്. നാരദൻ വ്യാസദേവനോട് പറയുന്നു, ഭഗവാന്റെ പരംഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തിയുത സേവന നിയമ തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തിയുത സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളൊന്നും ലക്ഷണം കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. അത് സുഖദേവ സ്വാമിനെ പറ്റി നാരദ മഹർഷി വ്യാസദേവനോട് പറയാണ്. അതാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ നാരദ മുനിയുടെ കാരുണ്യം. അപ്പൊ ഇതിനോട് ബന്ധപ്പെട്ടാണ് നമ്മളെ ഭക്തി എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് വേണ്ടത് ഹർഷോത്മത പ്രേമ നിയമാക തത്വങ്ങൾ അനുസരിച്ച് നമ്മൾ വളർത്തി എടുത്തു കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാലേ ആ അവസ്ഥയിൽ എത്തുള്ളൂ. ആ അവസ്ഥയിൽ നിന്ന് വേണം നമ്മൾ പ്രേമഭക്തിയിലേക്കും സമാധി പൊസിഷനിലേക്കും കിടക്കാം. ഇത് ജനറൽ ആയിട്ടുള്ള കാര്യം. സാധാരണ നമ്മൾ കോളേജിൽ അഡ്മിഷൻ എടുത്ത് പഠിച്ച് പാസ്സായി പരീക്ഷ എഴുതി നമുക്ക് മാർക്ക് കിട്ടുന്ന പോലെ. പക്ഷെ ചില അപൂർവത്തിൽ ചിലർക്ക് ഡിഗ്രി കിട്ടും. അന്നത് പറഞ്ഞു, അത് വേറെ കാര്യം. അപ്പൊ ആ കാര്യം 3ആയിട്ട് തിരിച്ചിട്ടുള്ളത്: ഒരാളെ നോട്ടത്തില്, ഒരാളെ സംഭാഷണത്തില്, ഒരാളെ അനുഗ്രഹത്തില്, ഭക്തന്മാരെ അനുഗ്രഹത്തില്. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങളാണ് നമ്മളെ പുരാണങ്ങളിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ ഓരോന്നും പറഞ്ഞു തരാണ്. അപ്പൊ നാരദ മുനിയുടെ കാരുണ്യം. നാരദൻ യുധിഷ്ഠിരനോട് പറയുന്ന ഭാഗം കൃഷ്ണനെ ഇത് പറഞ്ഞാണല്ലോ. ഓക്കെ. പ്രഹ്ലാദനുമായുള്ള സ്വാഭാവികമായ ആകർഷണം നാരദന്റെ കാരുണ്യ മൂലമാണ്. കാരുണ്യത്തിന്റെ ഉദാഹരണങ്ങൾ പറയാൻ ഇനി. പ്രഹ്ലാദന്റെ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭക്തിയുത സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. അപ്പൊ ഉപദേശം, ആ കാരുണ്യം, അതായത് ഒരു അനുഗ്രഹം എന്ന് പറയില്ല, ആ അനുഗ്രഹത്തിന്റെ പോയിന്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. കാരണം എന്താണ്, ഗർഭാവസ്ഥയിൽ ശരിക്കും ഉപദേശിച്ചു കൊടുക്കാണ്. നാരദ മഹർഷി ഉപദേശിച്ചു കൊടുക്കാണ്. അപ്പൊ അങ്ങനെ കിട്ടാണ് ഗർഭശിശുവിൽ നിന്നും അത് പ്രയോജനം ഉണ്ടാകുമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ ആധികാരികമായ ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലേക്കിടയിൽ ഒരു ഉത്തമ ഭക്തനായി തീർന്നു. ഇതിന്റെ സ്വാഭാവികമായ ആകർഷണം എന്ന് പറയുന്നത് ഭഗവാന്റെയും ഭക്തോത്തരമായ നാരദന്റെയും സവിശേഷ കാരുണ്യം മൂലമാണ് ഇത് ഉണ്ടായത്. അപ്പൊ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ഭക്തന്റെ കാരുണ്യം പറയുന്ന ഒരു കാര്യമാണ് ഇതിൽ പറയുന്നത്. ഇതാണ് പറഞ്ഞത് അപൂർവമാണ്. ഇത് പ്രഹ്ലാദ് മഹാരാജ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാണ് നാരദ മഹർഷി. അപ്പൊ എന്താണ്, ഓട്ടോമാറ്റിക്കായിട്ട് ഭക്തൻ. അതാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പറയാം, സ്ത്രീകൾ പ്രത്യേകിച്ച് ഗർഭാവസ്ഥയിൽ അവര് പുരാണങ്ങളും ഇതൊക്കെ വായിക്കണം എന്ന് പറയുന്നത് ഈ ഒരു ബേസാണ്. കാരണം നമ്മൾ അറിയാതെ തന്നെ അവരത് കേൾക്കണുണ്ട്, അവരെ വായിച്ച് കേൾപ്പിക്കുന്നൊക്കെ നമ്മളെ വീട്ടിലൊക്കെ പലരും പറയും അല്ലെ. ഇങ്ങനത്തെ പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അവര് പഠിക്കണം, കേൾക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ കുട്ടികൾക്ക് അത് ഗുണം കിട്ടും എന്ന് പറയുന്നതിന്റെ കാര്യം പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ തന്നെയാണ്. പ്രഹ്ലാദ് മഹാരാജാൻ അങ്ങനെയാണ് സംഭവിച്ചത്. ആരാണ് പിതാവ്? ആരാണ്? ഹിരണ്യകശിപു. മകൻ ഇങ്ങനെ ആവാൻ കാരണം എന്താണ്? അത് നാരദ മഹർഷിയുടെ ഉപദേശമാണ്. അത് ഉപദേശം കേട്ട കാരണം കൊണ്ടാണ്. അത് ഗർഭാവസ്ഥയിൽ തന്നെ അത് കേട്ട കാരണം കണ്ടാണ്. അപ്പൊ ഗർഭാവസ്ഥയിൽ തന്നെ ആ കുട്ടിക്ക് കേൾക്കാനുള്ള കഴിവുണ്ടെന്ന് പുരാണത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ആ സമയത്ത് കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാ പറയുന്നത്. സ്കന്ദ പുരാണത്തിൽ പർവൻ എന്ന മുനി നാരദനോട് പറയുന്നു, പ്രിയ നാരദരെ, അങ്ങയുടെ ആശംസ കൊണ്ട് മാത്രം അധികൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും മഹാനായി എന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലെ കൃഷ്ണഭക്തന്മാരായി തീർന്നു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയും വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അപ്പൊ എന്താണ്, വീണ്ടും ഒരു ഭക്തൻ, ഏറ്റവും വലിയ ഉയർന്ന ഭക്തനാണ് നാരദ മഹർഷി. അപ്പൊ നാരദ മഹർഷിയുടെ എന്താ പറയുക, ഒരു ആശംസ കൊണ്ട് മാത്രം എന്താണ് ഏറ്റവും താഴെയുള്ള ഒരു വ്യക്തിക്ക് പോലും ഉയർച്ച ഉണ്ടായെന്ന് പറയാണ്. അപ്പൊ അതാണ് ഭക്തന്മാരുടെ പ്രത്യേകത. ഭക്തന്മാർക്ക് സാധാരണ ഒരു വ്യക്തിനെ വളരെയധികം ഉയർത്തെടുക്കാനുള്ള കഴിവുണ്ട്. അത് നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം. പ്രഭാസ്വാമിയുടെ കഥ അറിയാം. അമേരിക്കയിൽ പോവാണ്,
ഈ 4 യമനിയമങ്ങളാണ് അവരുടെ സന്തോഷം. നമുക്കറിയാം അല്ലെ? ചൂതുകളി, അതൊക്കെ അതാണ് അവരുടെ ജീവിതം. അപ്പൊ അങ്ങനത്തെ ഉള്ള പ്രത്യേകിച്ച് അവിടെ വേറൊരു പ്രഭാത് സ്വാമിയുടെ ബുക്ക് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കിട്ടുമെങ്കിൽ വായിച്ചു നോക്കാം. പ്രഭാസിയുടെ ബുക്ക് തന്നെയുണ്ട്, ഒരു ജീവചരിത്രം ഉണ്ട്. അപ്പൊ അവിടെ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ മുഴുവൻ ഇങ്ങനെ ലൈൻ ബൈ ലൈനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇതേപോലെ തന്നെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരും അവരൊക്കെയാണ് കിട്ടുന്നത്. ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ് ഹിപ്പി ടു ഹാപ്പി എന്ന് പറഞ്ഞത്. ഹിപ്പിയാളെ ഹാപ്പി ആക്കി പ്രഭാസാണ്. അപ്പൊ അതിന് അത്തരം പവറുള്ള വേണം. അത്തരം ഉയർന്ന ഭക്തന്മാർക്ക് മാത്രമേ അങ്ങനെ മറ്റുള്ളവരിൽ മാറ്റം വരുത്താൻ കഴിയുള്ളൂ. അപ്പൊ അവരെ മുന്നിൽ നമ്മളെ പോലെയുള്ളവർ ചെന്ന് പെട്ടാൽ തന്നെ നമ്മൾ ഭക്തനായി മാറും. അപ്പൊ അതിന് ഉദാഹരണങ്ങളാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതുള്ള കാര്യം തന്നെയാണ്. ഉയർന്ന ഭക്തന്മാർക്ക് ഏതൊരു വ്യക്തിനെയും ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ തന്നെ സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ? ഇതില് പറഞ്ഞൊന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. രാഷ്ട്രോത്മതമായ പ്രേമം ഇവിടെ അനുഭവിക്കുകയാണ്. നമ്മൾ ആ ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം അതിനു വേണ്ടി നമ്മൾ എന്താ പറയുന്നത്? ഇതേപോലത്തെ നിയമക തത്വങ്ങളൊക്കെ പാലിച്ച് ഉയർന്നു വരണം. അപ്പൊ അവിടെ എത്തുമ്പോഴേക്കും എന്താണ് ഈ രജോ തമ ഗുണങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. നമ്മുടെ ഉള്ള് ഹൃദയം എന്ന് പറഞ്ഞത് സൂര്യകോടി പ്രഭാവം അത്രയും പ്രഭമായിരിക്കും. അത്ര ഉയർന്ന തലത്തിലായിരിക്കും നമ്മളെ ആനന്ദം നിലനിൽക്കുക എന്ന് പറയുന്നത്. പിന്നെ കുറെ ഉദാഹരണങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാണ് ഇതിന്റെ ഗുണങ്ങൾ. ഈ ഹർഷോത്മാദ പ്രേമത്തില് വന്ന പുരാണത്തിലെ കഥകളൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ പറയാണ്. പിന്നെ ഇതിന് ഏറ്റവും ഷോർട്ടായിട്ട് പറയുന്നത്, പിന്നെ ചില വ്യക്തികൾക്ക് ഇതല്ലാണ്ട് തന്നെ നിയമക തത്വങ്ങളൊന്നും കൂടാതെ തന്നെ ഉയർന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് ഉദാഹരണങ്ങൾ പറയാനാണ് ഒരു ആചാര്യന്റെ അല്ലെങ്കിൽ ഒരു ഭക്തന്റെയോ കാരുണ്യ നിമിത്തം, അതായത് നോട്ടത്തിലൂടെയോ സംഭാഷണത്തിലൂടെയോ അനുഗ്രഹത്തിലൂടെയോ നമുക്ക് ലഭിക്കാം എന്ന് പറഞ്ഞിട്ട് അതിന്റെ കുറെ പുരാണങ്ങളിലുള്ള കോട്ടിങ്സ് പറഞ്ഞിരിക്കുകയാണ്. അതിന് പ്രഹ്ലാദ് മഹാരാജാവിന്റെ പറയുന്നത് അതേപോലെ ഉപദേശം കൊടുക്കാണ് അല്ലെ? അപ്പൊ അത് ആര്യ നാരദ മഹർഷി കൊടുക്കാണ്. അപ്പൊ എത്രയും വലിയ ആയിട്ടുള്ള ഹിരണ്യകശിപുവിന്റെ മകൻ എത്ര ഇതായിട്ട് മാറണം, വലിയൊരു ഭക്തനായിട്ട് മാറുകയാണ് എന്ന് പറയണാണ്. ഹരേ കൃഷ്ണ. നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ പോയിന്റ്സ്? ഇതിൽ വല്ല ഡൗട്ട് ഉണ്ടോ? ക്ലിയർ അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. പഞ്ചകൽപരൂപച്ച് കൃപാസിന്റെ പാവനെ വൈഷ്ണവ നമ്മൾ അനന്തകോടി വൈഷ്ണവ ഭക്തി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മള് കോമള മാതാജി ഇന്ന് വന്നില്ലേ? കണ്ടില്ലല്ലോ. നാട്ടില് പോകുന്നവരല്ലോ. നാട്ടിൽ പോണെന്ന് പറഞ്ഞല്ലേ? നമ്മളെ പവർ മാതാജിയാ. രാവിലെ ഉണ്ടാവും. രാവിലെ ഭാഗവതത്തിലുണ്ടല്ലോ.